നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. EU-ലേക്കുള്ള ക്രമരഹിതമായ കുടിയേറ്റം കുറയ്ക്കുന്നതിനായി യൂറോപ്യൻ യൂണിയന്റെ അഭയ സമ്പ്രദായത്തിലെ നാഴികക്കല്ലായ പരിഷ്കരണത്തിന് പാർലമെന്റ് അംഗങ്ങൾ വോട്ട് ചെയ്യും. യൂറോപ്യൻ യൂണിയനിലെ എല്ലാ അംഗങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന കുടിയേറ്റത്തെക്കുറിച്ചുള്ള ഒരു ക്രമീകരണം കണ്ടെത്താൻ വർഷങ്ങളായി പാടുപെടുകയായിരുന്നു. EU മൈഗ്രേഷൻ അസൈലൻ നിയമത്തിലെ വ്യാപകമായ പരിഷ്കാരങ്ങളാണ് പാർലമെന്റിൽ വോട്ടിനിട്ടത്. 2023 യൂറോപ്യൻ യൂണിയൻ അഭയ അപേക്ഷകൾ 7 വർഷത്തെ ഉയർന്ന നിലയിൽ എത്തിയിരുന്നു. നിയമം അംഗീകരിക്കുകയും യൂറോപ്യൻ യൂണിയൻ മന്ത്രിമാർ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യൂറോപ്യൻ യൂണിയന്റെ അഭയ സമ്പ്രദായത്തിലെ മാറ്റങ്ങൾ 2026 പ്രാബല്യത്തിൽ വരും. വേഗത്തിലുള്ള പരിശോധനയും വേഗത്തിലുള്ള നാടുകടത്തിലും പുതിയ സംവിധാനത്തിന് കീഴിൽ യൂറോപ്യൻ യൂണിയനിലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്ന കുടിയേറ്റക്കാർക്ക് 7 ദിവസത്തിനുള്ളിൽ മുഖത്തിന്റെയും വിരൽ അടയാളത്തിന്റെയും ബയോമെട്രിക് റീഡിംഗ് ഉൾപ്പെടെയുള്ള തിരിച്ചറിയൽ, ആരോഗ്യ സുരക്ഷ പരിശോധനകൾ എന്നിവയ്ക്ക് വിധേയമാകും. ഇതുവഴി ഏതൊക്കെ കുടിയേറ്റക്കാർക്കാണ് അവരുടെ ഉത്ഭവ രാജ്യത്തേക്കോ യാത്ര ചെയ്യുന്ന രാജ്യത്തേക്കോ തിരിച്ചയക്കേണ്ടതെന്ന് നിർണ്ണയിക്കാൻ ഈ നടപടിക്രമം ലക്ഷ്യമിടുന്നു. പുതിയ നിയമങ്ങൾ പ്രകാരം ഒന്നാം രാജ്യം എന്ന തത്വം നിലനിൽക്കും. എന്നാൽ നിർബന്ധിത സോളിഡാരിറ്റി മെക്കാനിസം ഉൾപ്പെടെയുള്ള അധിക നടപടികൾ മറ്റ് അംഗരാജ്യങ്ങളുടെ ന്യായമായ പങ്ക് വഹിക്കാൻ ബാധ്യസ്ഥരാവുകയും ചെയ്യും. 2023 ഏറ്റവും രൂക്ഷമായ കാട്ടുതീ വർഷങ്ങളിൽ ഒന്നായിരുന്നുവെന്ന് EU ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. ഭാവിയിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് മുന്നറിയിപ്പ്. EU-വിൽ 2023 500,000 ഹെക്ടറുകൾ വനമാണ് കാട്ടുതീയിൽ നശിച്ചത്. യൂറോപ്യൻ യൂണിയൻ ജോയിന്റ് റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പ്രകാരം ലുക്സംബർഗിന്റെ ഇരട്ടി വലിപ്പമുള്ള പ്രദേശമാണ് കത്തി നശിച്ചത്. കത്തിയ പ്രദേശത്തിന്റെ അടിസ്ഥാനത്തിൽ യൂറോപ്യൻ യൂണിയനിലെ കാട്ടുതീയുടെ ഏറ്റവും മോശം വർഷങ്ങളിൽ ഒന്നായി ഇത് മാറി. 2017 ഏകദേശം 1,00,000 ഹെക്ടർ കത്തി നശിച്ചുവെങ്കിൽ 2022 800,000 ഹെക്ടറും 2007 ഏകദേശം 600,000 ഹെക്ടറുമാണ് കത്തി നശിച്ചത്. ജർമ്മനിയിലെ ജനസംഖ്യാ വളർച്ച മന്ദഗതിയിലാകുമെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. വലിയ പ്രാദേശിക അസമത്വങ്ങളോടെ 2040 ആകുമ്പോഴേക്കും ജർമ്മനിയിലെ ജനസംഖ്യ 0.6% മാത്രമേ വളരുകയുള്ളൂ എന്നാണ്. അതായത് 2040 എത്തുമ്പോൾ ജർമ്മനിയിലെ ജനസംഖ്യയുടെ 28% 65 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരായിരിക്കും എന്നാണ് പഠനം പറയുന്നത്. അതേസമയം ജോലി ചെയ്യുന്ന പ്രായത്തിലുള്ളവരുടെ എണ്ണം രാജ്യത്തിലുടനീളം 50% താഴെയായി െന്നും പ്രതീക്ഷിക്കുന്നു. ബേട്ടൽസ്മാൻ ഫൗണ്ടേഷൻ പുറത്തിറക്കിയ ഒരു പഠനത്തിലാണ് 2040 ജർമ്മനിയിൽ ജനസംഖ്യയിൽ 0.6% വർധനവ് പ്രതീക്ഷിക്കുന്നത്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് നൽകുന്ന ജനനം, മരണം, കുടിയേറ്റം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് പ്രവചനം. ഭൂമിശാസ്ത്രപരമായ അസമത്വങ്ങൾ ഇതിന് കാരണമാവുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറൻ സംസ്ഥാനമായ ബാഡം വുർട്ടംബർഗിലാണ് ഏറ്റവും വലിയ ജനസംഖ്യാ വർധനവ് പ്രതീക്ഷിക്കുന്നത്. 4.6% വളർച്ച. ബെർലിനിലെ ജനസംഖ്യ 5.8% വർദ്ധിക്കും. ജർമ്മനിയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഹാംബർഗിൽ 3.5% വളർച്ച പ്രതീക്ഷിക്കുന്നുണ്ട്. നേരെ മറിച്ച് കിഴക്കൻ സംസ്ഥാനമായ സാക്സൺ അൻഹാൾട്ടിൽ ജനസംഖ്യയിൽ 12.3% കുറയുമെന്നാണ് പ്രതീക്ഷ. കിഴക്കൻ സംസ്ഥാനങ്ങളായ തുരിങ്ങനിൽ 10.9%, മേക്ലംബർഗ് വെസ്റ്റേൺ പൊമറേനിയയിൽ 7.3% ജനസംഖ്യ സങ്കോചമായി പ്രവചിക്കപ്പെടുന്നു. ഇത്രയും വിശദമായി പറയുമ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജർമ്മനി പ്രായമാവുകയാണെന്നാണ് കണക്കുകൂട്ടുന്നത്. ജർമ്മൻ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രായമാകൽ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും പ്രകടമാണെന്നും ഫൗണ്ടേഷൻ പറഞ്ഞു. ജർമ്മനിയിൽ 65 വയസ്സോ അതിൽ കൂടുതലുമുള്ള ആളുകളുടെ ശതമാനം 2022 22% നിന്ന് 2040 28% ഉയരുമെന്നാണ് റിപ്പോർട്ട് പറഞ്ഞത്. ജോലി ചെയ്യുന്ന പ്രായത്തിലുള്ള ആളുകളുടെ അനുപാതം ഒരേ സമയപരിധിക്കുള്ളിൽ 54 നിന്ന് 48 കുറയും. മൊത്തത്തിലുള്ള ജനസംഖ്യയിലെ യുവാക്കളുടെ അനുപാതം ഏതാണ്ട് മാറ്റമില്ലാതെ തുടരുകയും ചെയ്യും. മുതിർന്ന തലമുറകൾക്ക് അനുയോജ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ഉയർന്നുവരുന്ന സാമ്പത്തിക വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിന് ലക്ഷ്യമിടുന്ന തന്ത്രങ്ങൾ ആവശ്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2025 അവസാനത്തോടെ കാലഹരണപ്പെടുമായിരുന്ന ജർമ്മനിയിലെ വാടക നിയന്ത്രണം 2029 വരെ നീട്ടി. ഇതിനർത്ഥം ഒരു വാടക കരാർ അവസാനിക്കുമ്പോൾ വാടക തത്വത്തിൽ പ്രാദേശിക താരതമ്യ വാടകയ്ക്ക് 10% കൂടുതലാകരുത് എന്നാണ്. വാടക നിരക്ക് കുത്തനെ ഉയരുകയാണ്. ചില മുൻനിര ജർമ്മൻ നഗരങ്ങളിൽ ഇത് ഇതിനകം 4% മുകളിലാണ് എത്തിയത്. 2015 ബ്രേക്ക് അവതരിപ്പിച്ചുവെങ്കിലും വാടക വില കുത്തനെ വർദ്ധിച്ചത് പ്രത്യേകിച്ച് ഹാംബർഗ്, മ്യൂണിക്ക്, ബെർലിൻ, കൊളോൺ തുടങ്ങിയ മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളിൽ നിന്നും പല വാടകക്കാർക്കും അവരുടെ അപ്പാർട്ട്മെന്റുകളുടെ വാടക താങ്ങാൻ കഴിയാതെ വന്ന് ചെറിയ സ്ഥലങ്ങളിലേക്കും അപ്പാർട്ട്മെന്റുകളിലേക്കും മാറേണ്ടി വന്നതും നിയന്ത്രണത്തിന് കാരണമായി.
ജർമ്മനിയിൽ മാംസത്തിനും മാംസ ഉൽപ്പന്നങ്ങൾക്കും ഉയർന്ന വാറ്റ് ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം വരുന്നു. ഇതുപ്രകാരം സ്റ്റീക്ക്, സോസേജ്, സലാമി എന്നിവയ്ക്ക് ഭാവിയിൽ കൂടുതൽ വില നൽകേണ്ടി വരും. രാജ്യത്തെ കാർഷിക ഭാവി കമ്മീഷൻ ശുപാർശ ചെയ്യുന്നതാണ് ഇത്. മൃഗസംരക്ഷണത്തിന്റെ ചെലവ് കൂടുന്നത് കാരണം ഉപഭോക്താക്കൾക്ക് കൂടുതൽ പണം മുടക്കേണ്ടി വരും. മൃഗ ഉൽപ്പന്നങ്ങൾക്കുള്ള വാറ്റ് നിരക്ക് നിലവിൽ 7% നിന്ന് വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. കാർഷിക വ്യാപാര സംഘടനകളിൽ നിന്നും ഉപഭോക്തൃ മൃഗ പരിസ്ഥിതി സംരക്ഷണ സംഘടനകളിൽ നിന്നുമുള്ള 30 പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ഫെഡറൽ കൃഷിമന്ത്രി സെം ഓസ്റ്റ്ഡെമീർ കമ്മീഷന്റെ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ജർമ്മൻകാർ കൂടുതൽ തവണ മാംസാഹാരങ്ങളിലേക്ക് തിരിയുന്നതും ഒരു കാരണമാണ്. കുറവ് മാംസം, കൂടുതൽ ഇതര മാർഗങ്ങൾ എന്നതാണ് 2023 പോഷകാഹാര റിപ്പോർട്ടിൽ പറയുന്നത്. ഭൂമിയിലുണ്ടായ അപൂർവ സൂര്യഗ്രഹണം അമേരിക്കക്കാർ ആഘോഷമാക്കി. ന്യൂയോർക്ക്, മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിലെ 10,00,000 ആളുകൾ പൂർണ്ണ സൂര്യഗ്രഹണം വീക്ഷിച്ചു. സമ്പൂർണ്ണ ഗ്രഹണത്തിൽ ഭൂമിയിൽ 4 മിനിറ്റിലധികം ഇരുട്ട് അനുഭവപ്പെട്ടു. നാസയുടെ തത്സമയ സംരക്ഷണവും ഉണ്ടായിരുന്നു. യൂറോപ്പിൽ, ബ്രിട്ടനിലും അയർലൻഡിലും ഐസ്ലാൻഡിലും ഭാഗികമായി ഗ്രഹണം ദൃശ്യമായി. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നത് മൂലം സൂര്യൻ മറയുന്ന അവസ്ഥയാണ് സൂര്യഗ്രഹണം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകിവരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പത്രമായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.